Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ പിങ്ക് ലിപ്സ്റ്റിക് കളക്ഷൻ ആണ്. പിങ്ക് ലിപ്സ്റ്റിക്സ് എനിക്ക് ആദ്യമൊന്നും അത്ര ഇഷ്ടമില്ലാത്തൊരു ഷെയ്ഡ്സ് ആയിരുന്നു. പക്ഷേ ന്യൂട്രൽ ന്യൂഡ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് ബോറടിച്ചപ്പോൾ വേറെ കളേഴ്സും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ പിങ്ക് ലിപ്സ്റ്റിക്സ് വാങ്ങിക്കാൻ തുടങ്ങിയത്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാൻ കൂടുതലും പിങ്ക് ലിപ്സ്റ്റിക്സ് വാങ്ങിക്കാൻ തുടങ്ങിയത്. അതിനു മുന്നേ ഞാൻ ന്യൂട്രൽസ് ഒക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പിങ്ക് ലിപ്സ്റ്റിക്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ബഡ്ജറ്റ് ബ്രാൻഡ്സ് തൊട്ടിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡ്സ് വരെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് ഏതൊക്കെയാണെന്ന് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയണം. എൻ്റെ ആദ്യത്തെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് NYB ഈ ഷെയ്ഡ് നമ്പർ 23 ആണ്. ഞാൻ പർപ്പിൾ .com നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഇത് വളരെ ഹാർഡാണ്. പിന്നെ ഈ കുട്ടികളുടെ പെൻസിൽ, കളർ പെൻസിൽ പോലത്തെ ഒരു ടെക്സ്ചറാണ്. അപ്പോൾ ഇത് ചുണ്ടിലിടുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് നല്ല പ്രഷർ കൊടുത്തിട്ട് അപ്ലൈ ചെയ്താലേ കുറച്ച് പിഗ്മെൻറ്റേഷൻ വരുന്നുള്ളൂ. പക്ഷേ ഷെയ്ഡ് വൈസ് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, ഇറ്റ്സ് എ ന്യൂഡ് പിങ്ക്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ക്വാളിറ്റി വൈസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയ്ഡ് വൈസ് ഐ ലൈക്ക് ഇറ്റ്. അപ്പോൾ ഇതാണ് ഷെയ്ഡ്. എൻ്റെ അടുത്ത ലിപ്സ്റ്റിക്കും NYB തന്നെ ലിപ് ക്രയോൺ ആണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ ഷെയ്ഡ് 36 ആണ്. ഇതൊരു കോറൽ പിങ്ക് ഷെയ്ഡാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ ലിപ്സിൻ്റെ സ്വതവേയുള്ള ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അത് അങ്ങനെ ഹൈഡ് ചെയ്യാൻ ഇതിന് സാധിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ഷെയ്ഡ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രം വാങ്ങിക്കാം. പക്ഷേ ഒരു ഡെയിലി വെയറിന് പറ്റിയ ലിപ്സ്റ്റിക്സ് അല്ല ഇത്. വളരെ ചീപ്പാണ്. ക്വാളിറ്റി വൈസ് ഓൾസോ ഇറ്റ് ഈസ് നോട്ട് അപ് ടു ദ മാർക്ക്. എൻ്റെ നെക്സ്റ്റ് ലിപ്സ്റ്റിക്ക് NYB ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ താഴെ കൊടുക്കാം. നിയോൺ പിങ്ക് ലിപ്സ്റ്റിക് ആണ്, ബ്ലൂ ബേസ്ഡ് പിങ്ക് ആണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇതിന് അത്ര പ്രശ്നം തോന്നുന്നില്ല. പക്ഷേ ഇഫ് യു ലുക്ക് ഇൻ പേഴ്സൺ ഇത് വളരെ ഫണ്ണി ആയിട്ട് തോന്നുന്ന ഒരു കളറാണ് എൻ്റെ സ്കിൻ ടോണിന്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റ് ആവുന്നു. അതുകൊണ്ട് ഈവൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഡാബ് ചെയ്ത് ഒന്ന് ഈവൻ ആക്കാം എന്ന് വിചാരിച്ചാൽ അത് സാധിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പാച്ചി ആയിട്ടാണ് തോന്നുന്നത്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല നിയോൺ പിങ്ക് ആണിത്. ഈ ലിപ്സ്റ്റിക്ക് നല്ലൊരു ക്വാളിറ്റി ആയിരുന്നെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു കളറിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്ത് എനിക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി വൈസ് ഐ ഡിഡ്ന്റ് ലൈക്ക് ഇറ്റ്. എൻ്റെ നെക്സ്റ്റ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് നൈക്കയുടെ സോമാറ്റ് റേഞ്ചിലുള്ള റോസി ഫീലിംഗ്സ് എന്ന് പറയുന്ന ലിപ്സ്റ്റിക് ആണ്. ഇതൊരു റെഡിഷ് പിങ്ക് ഷെയ്ഡാണ്. ടെക്സ്ചർ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് മാറ്റും അല്ല, സാറ്റിനും അല്ല, കുറച്ച് വാക്സി ആയിട്ടാണ് തോന്നുന്നത്. അത് മാത്രമല്ല പിഗ്മെൻറ്റേഷൻ വൈസ് ഓൾസോ അത് അത്ര രസമില്ല. ഈ സ്വാച്ച് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ഈവൻ ആയിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്, ഒരു വാക്സി ടെക്സ്ചറാണ്. ശരിക്കും പ്രഷർ കൊടുത്തൊന്ന് ഒരച്ച് അപ്ലൈ ചെയ്താലേ ഇതിൻ്റെ പിഗ്മെൻറ്റ് നമ്മുടെ ചുണ്ടിലോട്ട് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക്. നെക്സ്റ്റ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ പാക്കിന്റെ റിട്രോ മാറ്റ് ഗ്ലോസിലെ 36 ഷെയ്ഡ് നമ്പർ ആണ്. ഇതിന്റെ ടെക്സ്ചർ വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്, പ്യുവർ മാറ്റ് ഫിനിഷ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, കംഫർട്ടബിൾ വെയർ ആണ്, എല്ലാം ശരിയാണ്. പക്ഷെ ഈ ഷെയ്ഡ് എനിക്ക് വാഷ് ഔട്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതുകൊണ്ട്, ടെസ്റ്റ് ചെയ്യാതെ വാങ്ങിച്ചതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റിയത്. വളരെ നല്ലൊരു ഷെയ്ഡാണ്. ഒൺലി പ്രോബ്ലം ഇസ് ദാറ്റ് ഇറ്റ് ഇസ് വെരി പെയിൽ ഫോർ മൈ സ്കിൻ ടോൺ. അല്ലാതെ ഇതിന് വേറൊരു പ്രശ്നമില്ല. വളരെ നല്ല ഷെയ്ഡാണ്, മാറ്റ് ഫിനിഷാണ്, കംഫർട്ടബിൾ ആണ്, ഈവൻ ആയിട്ട് അപ്ലൈ ചെയ്യും. എല്ലാം കൊണ്ടും നല്ലൊരു ലിപ്സ്റ്റിക് ആണിത്. അടുത്ത ലിപ്സ്റ്റിക് കളർ ബാറിന്റെ മാറ്റ് ടച്ച് റേഞ്ചിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് നെയിം എന്ന് പറയുന്നത് സ്റ്റാർ ഡസ്റ്റ് എന്നാണ് ഇതിന്റെ പേര്. ഇതൊരു ഡേർട്ടി ബ്ലൂയിഷ് പിങ്ക് ഷെയ്ഡാണ്. നല്ല മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഇത് തന്നെ വാഷ് ഔട്ട് ചെയ്യും. പക്ഷേ നല്ലൊരു സ്മോക്കി ആയിട്ട് കൂടെ, ഒരു ഹെവി മേക്കപ്പ് ലുക്കിൻ്റെ കൂടെ ഇത് ന്യൂഡ് പിങ്ക് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്.
അടുത്തതൊരു ന്യൂഡ് പിങ്ക് ആണ്. ഇത് മേബലിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ പേര് ടച്ച് ഓഫ് സ്പൈസ്. ഇതൊരു ന്യൂട്രൽ പിങ്ക് ഷെയ്ഡാണ്, അതായത് ബ്രൗൺ ചേർന്ന ഒരു ന്യൂഡ് പിങ്ക് ഷെയ്ഡാണിത്. ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണ് വളരെ ചേർന്ന ഒരു ഷെയ്ഡാണ്. അതുമാത്രമല്ല, ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ക്രീമി മാറ്റ് ആണ്. വളരെ കംഫർട്ടബിൾ ആണ്, അധികം ഡ്രൈയിങ് അല്ല, ഒട്ടും ഡ്രൈയിങ് അല്ല, കുറച്ച് ബ്രൗൺ ചേർന്ന പിങ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്കിൻ ടോണ് വളരെ ചേർന്ന ഒരു ഷെയ്ഡാണ്. അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ലാക്മേയുടെ അർഗൻ ഓയിൽ കളക്ഷനിലുള്ളതാണ്, അർഗൻ ഓയിൽ ലിപ് കളർ. ഇത് വളരെ കംഫർട്ടബിൾ ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആണ്. ലിപ് ബാം ഇട്ടില്ലെങ്കിൽ കൂടെ ലിപ്സിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒരു ഫോർമുലയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ പേര് സ്മൂത്ത് മോവ്. ഇതും ടച്ച് ഓഫ് സ്പൈസും ഏകദേശം ഒരേ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ മറ്റേത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ലിപ് ബാം ഇല്ലാതെ ഡ്രൈ ലിപ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇത് മാറ്റ് ഫിനിഷ് അല്ല, ഒരു ഗ്ലോസി ഫിനിഷ് ആണ് ഇതിനുള്ളത്. എൻ്റെ അടുത്ത ലിപ്സ്റ്റിക്കും മേബലിൻ്റെ ക്രീമി മാറ്റ് റേഞ്ചിലുള്ള പിങ്ക് മൈ റെഡ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. പേര് പോലെ തന്നെ റെഡിൽ പിങ്ക് ചേർന്ന അല്ലെങ്കിൽ പിങ്കിൽ റെഡ് ചേർന്ന ഒരു ഷെയ്ഡാണിത്. വളരെ ക്രീമി മാറ്റ് തന്നെയാണിത്, മാറ്റ് ഫിനിഷ് തന്നെയാണ്. അതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിഗ്മെൻറ്റേഷനാണ്. കളറും നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഏത് സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണിത്. അടുത്ത ലിപ്സ്റ്റിക്ക് ഷുഗർ കോസ്മെറ്റിക്സിൻ്റെ ലിപ് ക്രയോൺ ആണ്. ഇതിൻ്റെ പേര് റോസ് ടൈലർ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂയിഷ് പിങ്ക് ഷെയ്ഡാണ്. വളരെ കംഫർട്ടബിൾ ആണ്. എത്ര പറഞ്ഞാലും മതി വരാത്ത ഒരു ലിപ്സ്റ്റിക് ഫോർമുല ആൻഡ് ലിപ്സ്റ്റിക് കളറാണിത്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള ലിപ് ക്രയോൺസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോർമുല എനിക്ക് ഷുഗർ കോസ്മെറ്റിക്സിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മൂത്ത് വെയർ ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് അല്ല. പക്ഷേ എങ്കിലും എനിക്ക് ഈ ഷെയ്ഡ് വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മാക് കോസ്മെറ്റിക്സിൻ്റെ റിട്രോ മാറ്റ് റേഞ്ചിലുള്ള ഫ്ലാറ്റ് ഔട്ട് ഫാബുലസ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതൊരു പർപ്പിൾ ബേസ്ഡ് പിങ്ക് ഷെയ്ഡാണ്. വളരെ ബ്ലൂ ടോൺഡ് ആണ്. ഇന്ത്യൻ സ്കിൻ ടോണ് വളരെ ചേരുന്ന ഷെയ്ഡാണ്. ഏത് സ്കിൻ ടോണിനും ചേരുന്ന ഷെയ്ഡ് തന്നെയാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ട്രാൻസ്ഫർ പ്രൂഫോ അല്ലെങ്കിൽ സ്മച്ച് പ്രൂഫോ ഒന്നും അല്ല. അത്യാവശ്യം ലോങ് വെയറിംഗ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ. പക്ഷേ ഇത് റിട്രോ മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ ലിപ് ബാം നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഇതിടാൻ. നല്ല പിഗ്മെൻറ്റേഷൻ ആണ്. ഇതാണ് നമ്മുടെ റോസ് ടൈലർ. ഇതിനോട് വളരെ ക്ലോസ് ആയിട്ടാണ് ഈ ലിപ്സ്റ്റിക്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ മറ്റത് വാങ്ങിക്കണ്ട. ഏകദേശമൊക്കെ ഒരേ ഷെയ്ഡ് തന്നെയാണ് രണ്ടും. എൻ്റെ അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് നൈക്കയുടെ മാറ്റ് ടു ലാസ്റ്റ് റേഞ്ചിൽ വരുന്ന ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ പേര് കാവേരി. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ടോൺഡ് പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ഫുൾ റിവ്യൂ ആൻഡ് വെയർ ടെസ്റ്റ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇത് ഇന്ത്യൻ വെയറിൻ്റെ കൂടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആണ്. ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ട്രാൻസ്ഫർ ആയില്ല. ലോങ് ലാസ്റ്റിംഗ് ആണ്. വളരെ കംഫർട്ടബിൾ ആണ്. ഇതാണ് ഈ ഷെയ്ഡ്. ഫ്ലാറ്റ് ഔട്ട് ഫാബുലസിനെ കാട്ടി കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. അടുത്ത ലിപ്സ്റ്റിക്കും മാക് കോസ്മെറ്റിക്സിന്റെ മാറ്റ് ഫിനിഷിലുള്ള ഓൾ ഫയർഡ് അപ്പ് എന്ന് പറയുന്ന ലിപ്സ്റ്റിക് ആണ്. ഇതും എനിക്ക് തോന്നുന്നു റിട്രോ മാറ്റ് ഫിനിഷ് തന്നെയാണ്. വളരെ സ്മൂത്ത് ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈവൻ ഫിനിഷ് ആണ്. ഒപ്പേസിറ്റി വളരെ നല്ലതാണ്. പിഗ്മെൻറ്റേഷൻ ഇസ് ഇൻറ്റൻസ്.
റെഡ് ചേർന്ന ഒരു പിങ്ക് ഷെയ്ഡാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്കിൻ ടോണിന് വളരെ യോജിക്കുന്ന ഷെയ്ഡാണ്. ഇന്ത്യൻ വെയറിന്റെ കൂടെയും നന്നായിട്ട് ചേർന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. ഷെയ്ഡ് വന്നിട്ട് എന്റെ നേരത്തെ കാണിച്ച മേബിലിന്റെ ആ പിങ്ക് മൈ റെഡിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. എന്റെ അടുത്ത ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മേബിലിന്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ഇങ്ക് റേഞ്ചിൽ വരുന്ന റൂളർ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതൊരു റോസി പിങ്ക് ഷെയ്ഡാണ്, അല്ലെങ്കിൽ റോസി റെഡ് ഷെയ്ഡ് എന്ന് പറയാം. ഇത് വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു പ്രാവശ്യം സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ചാലോ കുടിച്ചാലോ ഒന്നും ഇത് മാഞ്ഞു പോകത്തേയില്ല. അപ്പോൾ ഫുൾ ഡേ വെയർ ആണ്. എന്റെ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ ഒരു റോസി റെഡാണ്, അല്ലെങ്കിൽ ഒരു പിങ്ക് റെഡ് എന്നൊക്കെ പറയാം. എന്റെ അടുത്ത ലിപ്സ്റ്റിക് കുറച്ച് ഡീപ്പർ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. ഇത് പിങ്ക് ആണോ എന്ന് എനിക്കറിയില്ല, ഒരു ബെറി പിങ്ക് ഷെയ്ഡാണിത്. ഇതാണ് മേബിലിന്റെ ലോഡഡ് ബോൾസിലെ ബെറി ബോസി എന്ന് പറയുന്ന ഷെയ്ഡ്. മാച്ച് കളഞ്ഞാലും ഇതിന്റെ ഒരു സ്റ്റെയിൻ അവിടെ കിടക്കും, അത് കാരണം തന്നെ ഇത് ലോങ് വെയറിംഗ് ആണെന്ന് പറയാം. നല്ലൊരു ലിപ്സ്റ്റിക് ആണിത്. ഇന്ത്യൻ സ്കിൻ ടോണിന് ഏത് സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണ്. സോ ഇതാണ് എൻ്റെ പിങ്ക് ലിപ്സ്റ്റിക് കളക്ഷൻ. നിങ്ങൾക്ക് ഏത് ലിപ്സ്റ്റിക്കാണ് ഈ കളക്ഷനിൽ ഇഷ്ടപ്പെട്ടതെന്ന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പറയണം. സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ക്ലിക്ക് ദ ലൈക്ക് ബട്ടൺ ബിലോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. ഇനിയും ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.